മണിയുടെ ശരീരത്തിൽ വിഷാംശം എത്തിയതെങ്ങനെ? നുണ പരിശോധന തുടങ്ങി. നടൻ കലാഭവൻ മണിയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBI നുണ പരിശോധന തുടങ്ങി. രാവിലെ തുടങ്ങിയ നുണ പരിശോധന രാത്രിയിലേക്ക് നീണ്ടു. കൊച്ചി കതിർക്കടവിലെ CBI ഓഫീസിലാണ് നടപടികൾ. മണിയുടെ മാനേജറായിരുന്ന ജോബി സെബാസ്റ്റ്യൻ, സുഹൃത്തുക്കളായ MG വിപിൻ, CA അരുൺ എന്നിവരെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ചെന്നൈ ഫോറൻസിക് ലബോറട്ടറിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് നുണ പരിശോധന നടത്തുന്നത്. 7 പേരെ നുണ പരിശോധന നടത്താനാണ് കോടതി CBIക്ക് അനുമതി നൽകിയത്. മണിയുടെ സുഹൃത്തുക്കളായ മുരുകൻ, അനിൽകുമാർ, സിനിമാ താരങ്ങളായ ജാഫർ ഇടുക്കി, സാബുമോൻ എന്നിവരുടെ നുണ പരിശോധനയും നടക്കും. എറണാകുളം CJM കോടതിയിൽ ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നുണ പരിശോധനയ്ക്ക് CBI തീരുമാനിച്ചത്. 2016 മാർച്ച് 6 കലാഭവൻ മണിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് കുടുംബം രംഗത്തെത്തുകയും CBI കേസെടുക്കുകയുമായിരുന്നു. മണിയുടെ ശരീരത്തിൽ കീടനാശിനിയുടെ അംശം കണ്ടെത്തിയെന്ന രാസപരിശോധന ഫലമാണ് ദുരൂഹതയ്ക്ക് വഴിയൊരുക്കിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന വിഷാംശം എങ്ങനെ മണിയുടെ ശരീരത്തിൽ എത്തിയെന്ന് കണ്ടെത്തുകയാണ് CBIയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഇതിനാണ് നുണ പരിശോധന ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അന്വേഷണം.com ന് വേണ്ടി അനുശ്രീ വത്സൻ.